മലയാളം ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി കുറച്ച് വരകളും പാട്ടുകളും ഒക്കെയാണ് പഠിച്ചത്. നമുക്കിനി അക്ഷരങ്ങൾ പഠിച്ചു തുടങ്ങാം. അക്ഷരങ്ങൾ എന്തിനാണ് നമ്മൾ പഠിക്കുന്നത്? അക്ഷരങ്ങൾ പഠിച്ചാൽ മാത്രമേ നമുക്ക് കുഞ്ഞു കുഞ്ഞു കഥകളൊക്കെ വായിക്കാൻ കഴിയൂ. ഇപ്പോൾ നിങ്ങൾക്ക് ആരാ കഥ പറഞ്ഞു തരുന്നേ? അമ്മയല്ലേ? എന്നും അമ്മ കഥ പറഞ്ഞു തരാൻ പറ്റുമോ അമ്മയ്ക്ക്? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കുഞ്ഞു കുഞ്ഞു അക്ഷരങ്ങൾ കൂട്ടി വായിച്ച് നമ്മൾ എന്ത് ചെയ്യണം? വാക്കുകൾ കൂട്ടി വായിച്ച് കഥകളൊക്കെ വായിക്കാൻ ശ്രമിക്കണം. മലയാളം അക്ഷരമാലയിലെ സ്വരാക്ഷരങ്ങളല്ല നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് സ്വരാക്ഷരങ്ങൾക്ക് മുൻപുള്ള കുറച്ച് അക്ഷരങ്ങളുണ്ട്. ആ അക്ഷരങ്ങൾ പഠിച്ചതിന് ശേഷം നമുക്ക് സ്വരാക്ഷരങ്ങളിലേക്ക് പോകാം. ഇന്ന് നമ്മൾ ആദ്യമായി പഠിക്കാൻ പോകുന്ന അക്ഷരമാണ് റ. ഏതാണ് അക്ഷരം? റ. നമുക്കാദ്യം റ എഴുതുന്ന രീതി ഒന്ന് കാണാം. താഴെ നിന്നും വഴുതി തുടങ്ങി മുകളിലേക്ക് പോയി വളഞ്ഞ് താഴേക്ക് എഴുതി വരുമ്പോൾ നമുക്ക് കിട്ടുന്ന അക്ഷരമാണ് റ. ഒന്നുകൂടെ പറയാം. താഴെ നിന്നും എഴുതി തുടങ്ങി വളഞ്ഞ് താഴേക്ക് എഴുതി വരുമ്പോൾ നമുക്ക് കിട്ടുന്ന അക്ഷരമാണ് റ. റ എന്ന അക്ഷരം വരുന്ന വാക്കുകളാണ് പ, റ, പറ, ത, റ, തറ. ഒന്നുകൂടെ പറയാം. പ, റ, പറ, ത, റ, തറ. പറയെന്ന് വെച്ചാൽ എന്താ? പറയുടെ പിക്ചർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമുക്കൊന്ന് കണ്ടാലോ? നോക്കിയേ. വളരെ പണ്ട് കാലത്ത് ധാന്യങ്ങൾ അളക്കാനാണ് പറ ഉപയോഗിച്ചിരുന്നത്. എന്തിനാണ് പറ ഉപയോഗിച്ചിരുന്നത്? ധാന്യങ്ങൾ അളക്കാനാണ് പറ ഉപയോഗിച്ചിരുന്നത്. അടുത്ത വാക്കാണ് തറ. തറ എന്ന് വെച്ചാൽ എന്താ? എല്ലാ പേരും ഒന്ന് എണീറ്റ് തന്നേ. എണീറ്റോ? നമ്മളിപ്പോൾ എവിടെയാ നിൽക്കുന്നേ? ആ, തറയിലാണ് നിൽക്കുന്നത് അല്ലേ. നമ്മൾ നടക്കുന്നതും ഓടുന്നതും ഒക്കെ എവിടെയാ? തറയിലാണ്. നമുക്ക് തറയൊന്ന് കാണാൻ നോക്കിയേ. കണ്ടോ? ഇനി നമുക്ക് റ എഴുതിയിട്ട് തിരിച്ചു വരാം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ച വരകൾ നമുക്ക് ആദ്യം ഒന്ന് റിവൈസ് ചെയ്യാം. മുകളിൽ നിന്നും താഴേക്ക്, താഴെ നിന്നും മുകളിലേക്ക്, നമുക്കിനി റ എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് നോക്കാം. താഴത്തെ ലൈനിൽ നിന്ന് എഴുതി തുടങ്ങി മുകളിലേക്ക് പോയി വളഞ്ഞ് താഴേക്ക് എഴുതി വരണം.
താഴെ നിന്നും എഴുതി തുടങ്ങി മുകളിലേക്ക് പോയി വളഞ്ഞ് താഴേക്ക് എഴുതി വരണം. താഴത്തെ ലൈനിൽ നിന്ന് എഴുതി തുടങ്ങി മുകളിലേക്ക് പോയി വളഞ്ഞ് താഴേക്ക് എഴുതി വരണം. താഴത്തെ ലൈനിൽ നിന്ന് എഴുതി തുടങ്ങി മുകളിലേക്ക് പോയി വളഞ്ഞ് താഴേക്ക് എഴുതി വരണം. താഴത്തെ ലൈനിൽ നിന്ന് എഴുതി തുടങ്ങി വളഞ്ഞ് താഴേക്ക് എഴുതി വരണം. റാ എഴുതുമ്പോൾ ഈ രണ്ട് വശവും തുടങ്ങുന്ന വശവും അവസാനിക്കുന്ന ഭാഗവും ചെറിയൊരു കർവോട് കൂടിയാണ് എഴുതേണ്ടത്. കണ്ടോ, ചെറിയ ഒരു വളവുണ്ട്, ഈ രണ്ട് ഭാഗത്തും ചെറിയ ഒരു വളവുണ്ട്. അത് വളരെയധികം ശ്രദ്ധിച്ച് വേണം എഴുതാൻ. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്ന അക്ഷരമാണ് ന. ന. നമുക്കാദ്യം ന എഴുതുന്ന രീതി ഒന്ന് കാണാം. ആദ്യം ഒരു റാ എഴുതി അതിനോട് ചേർന്ന് ഒരു റാ കൂടി എഴുതുമ്പോൾ നമുക്ക് കിട്ടുന്ന അക്ഷരമാണ് ന. ആദ്യം ഒരു റാ എഴുതി അതിനോട് ചേർന്ന് ഒരു റാ കൂടെ എഴുതുമ്പോൾ നമുക്ക് കിട്ടുന്ന അക്ഷരമാണ് ന. ന എന്ന അക്ഷരത്തിൽ വരുന്ന വാക്കുകളാണ് പ, ന, പന, ന, ര, നര, പ, ന, പന, ന, ര, നര. പന കണ്ടിട്ടുണ്ടോ നിങ്ങൾ? നമുക്കതിൻ്റെ പിക്ചർ ഒന്ന് കണ്ടാലോ. നോക്കിയേ, ഒരു ഒറ്റത്തടി വൃക്ഷമാണ് പന. നമുക്ക് നുങ്ക് ലഭിക്കുന്നത് എവിടെ നിന്നാണ്? പനയിൽ നിന്നാണ്. നുങ്ക് കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? നുങ്ക് സർവത്ത് കഴിച്ചിട്ടുണ്ടല്ലേ. അത് നമുക്ക് കിട്ടുന്നത്, നുങ്ക് നമുക്ക് കിട്ടുന്നത് പനയിൽ നിന്നാണ്. മൂന്ന് ഒറ്റത്തടി വൃക്ഷങ്ങളാണ് ഉള്ളത്. ഏതൊക്കെയാണെന്നറിയാവോ? തെങ്ങ്, പന, കവുങ്ങ്. ഏതൊക്കെയാണ്? തെങ്ങ്, കവുങ്ങ്, പന. ന എന്ന അക്ഷരത്തിൽ വരുന്ന അടുത്ത വാക്കാണ് നര. നര കണ്ടിട്ടുണ്ടോ നിങ്ങൾ? നോക്കിയേ, നിങ്ങളുടെ വീട്ടിൽ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉണ്ടോ? അവരുടെ തലയുടെ മുടിയുടെ നിറം എന്താ? എന്ത് നിറമാണ്? നല്ല വെളുത്ത നിറം അല്ലേ? വെളുത്ത നിറമുള്ള മുടിയെയാണ് നമ്മൾ നര എന്ന് പറയുന്നത്. മനസ്സിലായോ? നമുക്കിനി ന എഴുതിയിട്ട് തിരിച്ചു വരാം. അടുത്തതായി നമ്മൾ എഴുതാൻ പോകുന്ന അക്ഷരമാണ് ന. താഴത്തെ ലൈനിൽ നിന്ന് എഴുതി തുടങ്ങി വളഞ്ഞ് താഴേക്ക് വന്ന് വീണ്ടും മുകളിലേക്ക് പോയി വളഞ്ഞ് താഴേക്ക് എഴുതി വരുമ്പോൾ നമുക്ക് കിട്ടുന്ന അക്ഷരമാണ് ന. ആദ്യം ഒരു റാ എഴുതി അതിനോട് ചേർന്ന് ഒരു റാ കൂടെ എഴുതുമ്പോൾ നമുക്ക് കിട്ടുന്ന അക്ഷരമാണ് ന. ആദ്യം ഒരു റാ എഴുതി അതിനോട് ചേർന്ന് വീണ്ടും ഒരു റാ എഴുതുമ്പോൾ നമുക്ക് കിട്ടുന്ന അക്ഷരമാണ് ന. ആദ്യം ഒരു റാ എഴുതി അതിനോട് ചേർന്ന് വീണ്ടും ഒരു റാ എഴുതുമ്പോൾ നമുക്ക് കിട്ടുന്ന അക്ഷരമാണ് ന. ഒരു റാ എഴുതി അതിനോട് ചേർന്ന് വീണ്ടും ഒരു റാ എഴുതുമ്പോൾ നമുക്ക് കിട്ടുന്ന അക്ഷരമാണ് ന. ന എഴുതുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും ഒരു ചെറിയ കർവോട് കൂടി തന്നെ ആരംഭിക്കുകയും അവസാനിക്കുകയും വേണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മനസ്സിലായോ എല്ലാവർക്കും?
നമ്മൾ ഇന്ന് പഠിച്ച രണ്ട് അക്ഷരങ്ങളാണ് റ ന. അതിൽ റ ഈ ഓരോ കോളത്തിലും ഓരോ അക്ഷരം വീതം വളരെ നീറ്റ് ആയിട്ട് തന്നെ എഴുതുക. ഈ പേജിൽ റ എന്ന അക്ഷരം വരുന്ന വാക്കുകളുടെ പിക്ചർ ഒട്ടിക്കുക. ന എന്ന അക്ഷരം ഈ പേജിൽ എഴുതുക. ന എന്ന അക്ഷരം വരുന്ന വാക്കുകളുടെ പിക്ചർ ഈ പേജിൽ ഒട്ടിക്കുക. ഇന്ന് നമ്മൾ പഠിച്ച അക്ഷരങ്ങൾ വളരെ നീറ്റായിട്ട് തന്നെ എഴുതി അവരവരുടെ ക്ലാസ് ടീച്ചേഴ്സിന് സെൻഡ് ചെയ്യണം. ഇപ്പോഴത്തെ സാഹചര്യം അറിയാമല്ലോ, എല്ലാ പേരും സുരക്ഷിതരായ വീടുകളിൽ തന്നെ ഇരിക്കുക. പുറത്തിറങ്ങേണ്ടി വന്നാൽ ഡബിൾ മാസ്ക് ധരിക്കുക. കൈകൾ ഇടയ്ക്കിടയ്ക്ക് സാനിറ്റൈസ് ചെയ്യുക. സാമൂഹ്യ അകലം പാലിക്കുക. ഇന്നത്തെ ക്ലാസ് ടീച്ചർ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ. അമ്പിളിയമ്മാവാ മാനത്തൊറ്റക്കിരിപ്പാണോ, താഴോട്ടു വന്നാൽ